ഹലോ ഫ്രണ്ട്സ്, ഞാൻ പലയിടത്തേക്ക് കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ജനക്കൂട്ടം കണ്ട്. ജനക്കൂട്ടത്തിൻ്റെ ഒപ്പം തന്നെ ഫയർഫോഴ്സും ഉണ്ട്. അപ്പോൾ ഇതെന്താണ് വിഷയം എന്ന് അറിയാൻ വേണ്ടി ഞാനവിടെ സൈഡ് വണ്ടി ഒതുക്കിയിട്ട് ഇങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ മരത്തിൻ്റെ മുകളിൽ പൂച്ച കയറി ഇരിക്കണേ. ഈ പൂച്ചനെ അകർക്കാൻ വേണ്ടി ഫയർഫോഴ്സുകാർ എത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കൂടി ജനങ്ങളും കൂടിയിട്ടുണ്ട്. റോഡൊക്കെ ബ്ലോക്കായി, തിരക്കായി. അപ്പോൾ സിറ്റുവേഷനൊക്കെ ഞാൻ നോക്കിയപ്പോൾ മുകളിൽ നല്ല ഹൈറ്റാണ് ആ പൂച്ച ഇരിക്കുന്നത്. ഈ പൂച്ച എന്തിനാണ് അത്ര മുകളിൽ കയറിയെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അവർ ഫയർഫോഴ്സുകാർ കോല് വെച്ച് തോണ്ടാൻ തുടങ്ങി. തോണ്ടിയിട്ടൊന്നും പൂച്ച അതുപോലെ അള്ളിപ്പിടിച്ചിരിക്കണേ. ലാസ്റ്റ് കോല് കൊണ്ട് വലിയ നീളം കൂടിയ ഈ കോല് കൊണ്ടുപോകാൻ വേണ്ടി ഫയർഫോഴ്സുകാർ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റിങ്ങിലാണ്. പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ ഈ പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഈ പൂച്ച വീഴാഞ്ഞത് 4 കാലിലെ വീഴുള്ളൂ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഇതെന്താണ് ഇത് ഇങ്ങനെ ഒരു പൂച്ചനെ പിടിക്കാൻ വേണ്ടി എല്ലാവരും കൂടി പൂച്ച രക്ഷപ്പെടുത്താൻ വേണ്ടി എത്ര ഫയർഫോഴ്സൊക്കെ വന്നേക്കും. അതായത് ഞാനിങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംഗതി ജനക്കൂട്ടമുണ്ട്. ഞാനും അത് ഭയങ്കര കോല് കേട്ടില്ല. കോല് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനും അവിടെ തന്നെ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കോലെത്തിയിട്ടുണ്ട്. കോല് കൊണ്ടുവന്ന് എവിടെയോ പോയി കൊണ്ടുവന്ന് കോല്. ഇപ്പോൾ ഏകദേശം പൂച്ച വീഴാൻ ചാൻസ് ഉണ്ട്. അതിൽ നല്ല ഹൈറ്റുള്ള ഇനി കോലാണ്. റോഡൊക്കെ ബ്ലോക്കാണ് ഇപ്പോഴും. പോലീസുകാരൊക്കെ ഒന്നും എല്ലാവരും അത് ഇങ്ങനെ ഓടിക്കുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ കൂടി. എന്നാലും ജനങ്ങളവിടെ കൂടിയാണ്. പള്ളുരുത്തി ഒരു നല്ല തിരക്കുള്ളൊരു ഫംഗ്ഷനാണ്. പള്ളുരുത്തി വെളിയിലാണ്. അപ്പോൾ പൊതുവെ തിരക്കുണ്ടാവും. പോലീസുകാർ ആൾക്കാരെ ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. എന്നാലും ജനങ്ങളവിടെ തന്നെ ഉണ്ട്. പൂച്ച ഉന്തിടാൻ വേണ്ടി കഴുക്കോല് മുകളിലോട്ട് കൊടുത്ത് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. പൂച്ച അള്ളിപ്പിടിക്കുന്നുണ്ട്. കോലും പൂച്ചയും കൂടി താഴത്തേക്ക് വീഴുന്നൊരവസ്ഥയാണ്. കമ്പൊടിയാൻ കമ്പൊടിഞ്ഞ് പൂച്ചയും കൂടി വീണു. താഴത്തേക്ക് വീണിട്ടുണ്ട്. വല വിരിച്ചിട്ടുണ്ടായിരുന്നു. വലയിൽ വീണിട്ട് പൂച്ച നേരെ താഴത്ത് ചാടി ഇറങ്ങിയിട്ട് അടുത്ത വലത്തിൻ്റെ മുകളിലേക്ക് ഓടിക്കയറി. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ ജനങ്ങളെ പറ്റിച്ച് ഫയർഫോഴ്സിനെ പറ്റിച്ച് പൂച്ച. ജനങ്ങളൊക്കെ വിടികളായി. ഡൽഹിയിലേക്ക് മുകളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. അയ്യോ. ഓക്കെ, താങ്ക്സ്. നിങ്ങളെല്ലാം ഇത് കണ്ട് തമാശയാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതി വിശ്വസിക്കുന്നു.